ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തത്. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂണോളം സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസ്. അപ്പോൾ സോയാ സോസും കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതലായിട്ട് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അടുത്തത് ചോറ് വെക്കാനുള്ള അരി ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി അരിയാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് മുകളിൽ വരെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചോറ് വെക്കുന്നത്. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോ പീസായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം, ഒന്നിച്ചിടരുത്. കോൺഫ്ലവർ ഇട്ടുകൊണ്ട് എല്ലാം കൂടി ഒന്നിച്ച് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ്റെ കളർ മാറി വരുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അടുത്ത് മസാല റെഡിയാക്കാം. ഞാനിവിടെ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 വലിയ സവാളയാണ് എടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് സവാള നല്ല പോലെ വഴറ്റിയെടുക്കാം. ഞാനിവിടെ സ്പ്രിംഗ് ഓനിയനൊന്നും ചേർക്കുന്നില്ല, സവാള മാത്രമേ ചേർക്കുന്നുള്ളൂ. സവാള ഒന്ന് വഴഞ്ഞു വന്നതിന് ശേഷം നമുക്കതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ക്യാപ്സിക്കും ഒരു ചെറിയ ക്യാരറ്റ് കൂടി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഒന്ന് ചെറുതായി വഴഞ്ഞു വന്നതിന് ശേഷം നമുക്കതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, 1/4 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും മസാലയൊക്കെ കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മല്ലിയിലുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്ക് ചോറ് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ നേരത്തെ അരി സോക്ക് ചെയ്ത ആ വെള്ളം തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർക്കുന്നത് കട്ടപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച് അരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 5 മിനിറ്റിന് ശേഷം മാത്രമാണ് ഞാൻ തുറക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കറക്റ്റ് വേവ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലല്ലാണ്ട് വേവിപ്പിച്ചെടുക്കാം. നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മസാലയിലേക്ക് മിക്സ് ചെയ്തു. നമുക്ക് ഓരോ ലെയറായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് മസാല അവിടെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മസാല എല്ലായിടത്തും എത്തും. നമുക്ക് ബാക്കിയുള്ള മസാല കൂടി ചേർത്ത് കൊടുക്കാം. ചോറ് കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ചെന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.